വെൽക്കം ടു Marwas Hearts. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി മിൽക്ക് മെയ്ഡ് ബ്രെഡ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്ലവർ പോലെയുള്ള മിൽക്ക് മെയ്ഡ് ബ്രെഡ്. മിൽക്ക് മെയ്ഡ് ബ്രെഡിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഇതിലേക്ക് 1 കപ്പ് പാൽ വേണം, തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. 1 കപ്പ് പാലിലേക്ക് 1 മുട്ട വേണം, 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് വേണം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് മിൽക്ക് മെയ്ഡ്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2.25 കപ്പ് മൈദപ്പൊടി എടുക്കണം. ഓക്കെ, 2 കപ്പും പ്ലസ് കാലും 2.25 കപ്പ് മൈദപ്പൊടി ഇടുക. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് ബട്ടറും കൂടെ ചേർത്തിട്ട് അത്യാവശ്യം നമ്മൾ ബട്ടൂരൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നല്ല പോലെ കുഴച്ചെടുക്കുക. ആ ബട്ടറൊക്കെ അതിൽ മിക്സ് ആവുന്നവരെ കുഴച്ചെടുക്കുക. ഞാൻ മിൽക്ക് മെയ്ഡ് ബ്രെഡ് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ വിചാരം ഇതിന് ഓവൻ തന്നെ വേണമെന്നാണ്. വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഓവനിലാണ് ഉണ്ടാക്കുന്നത് കാണുന്നത് എല്ലാവരും. അങ്ങനെ ഒന്ന് പാത്രത്തിൽ ഉണ്ടാക്കി നോക്കിയാലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. വീഡിയോ എടുത്ത് സക്സസ് ആവുകയാണെങ്കിൽ ഇടാമെന്ന് കരുതി. പക്ഷേ ഇത് കണ്ട് നല്ല സന്തോഷമായി, നല്ല പെർഫെക്റ്റായിട്ട് വന്ന്. ഇത് നമ്മൾ നന്നായിട്ട് എത്രത്തോളം കുഴക്കുന്ന അത്രത്തോളം നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നല്ലപോലെ കുഴച്ചെടുക്കുക. പിന്നെ ഫ്ലോറിൽ കുറച്ച് മൈദപ്പൊടിയൊക്കെ തട്ടിയിട്ട് നന്നായിട്ട് നമുക്ക് കഴിയുന്നത്ര രീതിയിൽ അത്യാവശ്യം നല്ലോണം കുഴച്ചെടുക്കുക. ഇത് നമ്മുടെ മാവിനത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 20 മിനിറ്റെങ്കിലും കുഴച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മളൊരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ തടവിയിട്ട് നമുക്ക് നന്നായിട്ട് എയർ ടൈറ്റ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിതെടുത്ത് കട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അരമണിക്കൂറും കൂടിയും വെക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ അത്യാവശ്യം 1.5-2 മണിക്കൂറിൻ്റെ അടുത്ത് സമയം വേണം. എന്താ വെച്ചാൽ ഇതിപ്പോൾ അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഇതിനെ പിന്നെ കട്ട് ചെയ്തിട്ട് അരമണിക്കൂറും കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ നമ്മൾ മൊത്തത്തിൽ ഇത് ഉണ്ടാക്കുന്ന ടൈമും ഒക്കെ കൂടി 2 മണിക്കൂറിൻ്റെ അടുത്ത്. എന്നാലും 2 മണിക്കൂർ ആയാലും ആ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാകും. ഇത് അരമണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്ക് ഈ മാവെടുത്തിട്ട് ഇതിനെ നമ്മൾ കൈകൊണ്ട് അത്യാവശ്യത്തിന് നല്ല ഷേപ്പിൽ നീളത്തിലാക്കിയെടുക്കുക. കൈകൊണ്ട് തന്നെ, കോയിലൊന്നും വേണ്ട. നമ്മൾ കൈകൊണ്ട് തന്നെ ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട് നല്ല നീളത്തിൽ നമുക്ക് ഇതിൽ നിന്നൊരു 4 പീസ് കിട്ടാവുന്ന രീതിയിൽ അത്യാവശ്യം നീളത്തിലെടുക്കുക. പൊട്ടി പോവാണ്ട് എടുക്കുക. 4ആയിട്ട് മുറിച്ചിട്ട് ഇതിനെ നമ്മൾ പൊറോട്ടക്കൊക്കെ നമ്മൾ ബോളാക്കി വെക്കും പോലെ നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് ഇങ്ങനെ ബോളാക്കാം. ഇത് ശരിക്കും പൊറോട്ടക്കൊക്കെ മാവ് കുഴക്കും പോലെ കേട്ടോ. നമ്മൾ പൊറോട്ടക്ക് മാവ് കുഴച്ച് ബോളാക്കിയിട്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കൂലേ, അതേപോലെ തന്നെ ബോളാക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് 20 മിനിറ്റ് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിൽ ഓയിൽ തടവിയിട്ട് ബട്ടർ പേപ്പർ വിരിച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടി തടവി കൊടുത്താലും മതി. അത് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് നമ്മുടെ 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മിൽക്ക് മെയ്ഡ് ബ്രെഡ് നമുക്ക് ഷേപ്പാക്കിയിട്ട് എടുക്കേണ്ടത്. അത് നല്ല ഈസിയാണ്. നമ്മൾ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ മാവ് എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നീളത്തിൽ പരത്തിയെടുക്കുക. നീളത്തിൽ കിട്ടുന്ന രീതിയിൽ അത് പൊട്ടൊന്നും ചെയ്യാണ്ട് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈസ്റ്റ് ഇട്ടതല്ലേ, മൈദയാണല്ലോ, അപ്പോൾ വേഗത്തിൽ നീളത്തിൽ കിട്ടിക്കോളും. ഇനി നമുക്ക് മെല്ലെ അത് റോൾ ചെയ്ത് കൊടുക്കുക. മെല്ലെ പൊട്ടൊന്നും ചെയ്യാണ്ട് 2 സൈഡും പിടിച്ചിട്ട് റോൾ ചെയ്തിട്ട് എടുക്കുക. ഇത് നല്ല ഈസിയാണ്. നമുക്ക് ചപ്പാത്തി കോയലോ ഒന്നും വേണ്ട, നമ്മളെ കൈ തന്നെ മതി. കണ്ടില്ല, നല്ല ഈസിയാണ്. ഇനി നമുക്ക് ഈ റോളുകൾ എടുത്തിട്ട് 4 പീസാക്കണം. ഓരോ റോളും 4 പീസാക്കണം.
അത് കത്തി വെച്ചിട്ട് നമുക്ക് 4 പീസാക്കിയിട്ട് എടുക്കുക. നമ്മൾ കത്തി അതിൽ മാവിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി തടവി കൊടുക്കുക കത്തിൻ്റെ മേലെ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഈ കട്ട് ചെയ്തതിനെ ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിൽ അതിൻ്റെ സൈഡിലായിട്ട് റൗണ്ടിൽ വെച്ച് കൊടുക്കുക. നമ്മുടെ മിൽക്ക് മെയ്ഡ് ബ്രെഡ് ഈ ഷേപ്പിൽ വന്നത് എങ്ങനെയെന്ന് കാണണ്ടേ? നമ്മൾ ഈ 4 ബോളും നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. 3 ബോൾ മാത്രം കട്ട് ചെയ്താൽ മതി കേട്ടോ. ഈ 3 എണ്ണം നമ്മൾ 12 പീസാക്കി എടുക്കും. ഒരു പീസിൽ നിന്ന് 4 എണ്ണം എടുക്കുമല്ലോ. ആ 12 പീസും നമ്മൾ ചുറ്റിലും സൈഡിൽ ചുറ്റിലുമായിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് ആ സെൻട്രൽ പോർഷനിൽ നമ്മൾ ആ ലാസ്റ്റത്തെ ഒരെണ്ണം കട്ട് ചെയ്യാണ്ട് അങ്ങനെ തന്നെ വെച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിന് ഒരു 15 മിനിറ്റും കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇത് ലാസ്റ്റത്തെ റെസ്റ്റ് ചെയ്യലാണ് കഴിഞ്ഞ്. ഇനി നമുക്കിതിന് മൂടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് എഗ് വാഷ് ഉണ്ടാക്കാം. ഒരു മുട്ടയും 2 ടേബിൾ സ്പൂൺ പാലും നന്നായിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ എഗ് വാഷും റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ഓവൻ സെറ്റ് ചെയ്യണ്ടേ? അതിനുവേണ്ടി ഞാനിത് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു അത്യാവശ്യം ഈ ബേക്കിംഗ് പാത്രം കൊള്ളുന്ന ഒരു ചെമ്പെടുത്തിട്ട് അടുപ്പത്ത് വെച്ച്, ഞാനിങ്ങനെ ഈ സ്റ്റാൻഡ് വെച്ചിട്ടാണ് കേട്ടോ ബേക്കിൽ കേക്ക് ഉണ്ടാക്കലെല്ലാം ചെയ്യൽ ഇതിലാണ്. ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവിലേക്ക് എഗ് വാഷ് ചെയ്തെടുക്കുക. ഈ മുട്ടയും പാലും നേരത്തെ അടിച്ചില്ലേ, അത് നമ്മൾ ഇതിനെല്ലായിടത്തും എത്തുന്ന രീതിയിൽ എല്ലായിടത്തേക്കും തടവി കൊടുക്കുക. അപ്പോൾ നല്ല ഗ്ലേസിങ് കിട്ടും. നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ അതിലൊരു ബ്രൗൺ കളറായിട്ട് കിട്ടും. നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കി വെച്ചെടുക്കുക. ഞാനത് വലിയ അടുപ്പിൽ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ബേക്ക് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു 30-35 മിനിറ്റോളം എടുത്ത് ബേക്ക് ചെയ്യാൻ. ഓരോരുത്തർ അടുപ്പ് അനുസരിച്ചിട്ടുണ്ടാവും. ഞാൻ 20 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കി, അപ്പോൾ ആയിട്ടില്ല. പിന്നെ ഒന്നും കൂടി വെച്ച് 35 മിനിറ്റ് എടുത്ത് മൊത്തത്തിലാവാൻ. അപ്പോൾ ഓരോരുത്തർ അടുപ്പ് നോക്കിയിട്ട് തുറന്ന് നോക്കുക റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത്. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് സോസ് ഉണ്ടാക്കണം. മിൽക്ക് മെയ്ഡ് 3 ടേബിൾ സ്പൂണ്, 3 ടേബിൾ സ്പൂൺ ബട്ടറും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കുക. ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ സോസ് നമ്മൾ ഇത് ബ്രെഡായി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ബ്രെഡിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. കുട്ടികളൊക്കെ അങ്ങനെ കഴിച്ചിരുന്നു. ഇതാ നമ്മുടെ ബ്രെഡ് റെഡി ആയോ നമുക്ക് തുറന്ന് നോക്കാം. മാഷാ അല്ലാഹ്, കണ്ടില്ലേ അടിപൊളിയായി. ഞാനിത് ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ഇത്രക്കും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചത് ഓവനിൽ സക്സസ് ആവുള്ളൂ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ ടൈം എടുത്ത് ഉണ്ടാക്കാൻ 2 മണിക്കൂറോളം സമയമെടുത്ത്. പക്ഷേ ഇത് സക്സസ് ആയത് ഇങ്ങനെ നല്ല കളറായിട്ട് നന്നായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് ഇങ്ങനെ വന്നപ്പോൾ നല്ല സന്തോഷമായി. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സോസ്, മിൽക്ക് മെയ്ഡ് സോസ് എല്ലാ ഗ്യാപ്പിലും നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുക എല്ലായിടത്തും. അപ്പോൾ ആ മധുരവും ബട്ടറൊക്കെ അത് വലിച്ചെടുത്തോളൂ. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ നമ്മുടെ മിൽക്ക് മെയ്ഡ് ബ്രെഡ് ഇപ്പോൾ ഗോൾഡൻ യെല്ലോ കളറായി. ഇതിൽ നല്ല ചൂടോടെ തന്നെ ആ ബട്ടറും മിൽക്ക് മെയ്ഡും കൂടി ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത കാരണമാണ് ആ ഗോൾഡൻ കളറായത്. നല്ല രസമല്ലേ കാണാൻ. ഇത് നമ്മൾ ഓവനിൽ ഉണ്ടാക്കിയല്ല എന്ന് പറയുമോ? നല്ല ഓവനില്ലെങ്കിലും നമുക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള മനസ്സിലായി. ഇനി ഇങ്ങനത്തെ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബ്രെഡൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം വീട്ടിൽ. ഞാൻ വിചാരിച്ചു ഇതിനൊക്കെ ഓവൻ വേണമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ നല്ല അഭിപ്രായം ചീത്ത അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഷെയർ ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.